നേരിട്ട് സംസാരിക്കാൻ കഴിഞ്ഞിട്ട് വളരെയധികം സന്തോഷം. എന്റെ മോനെ ഇങ്ങനെ മമ്മൂട്ടിയാക്കല്ല. അല്ല ഇവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാല് നല്ല സിസ്റ്റമായിട്ട് ഇവിടെ ഇത്രയൊക്കെ ഫെസിലിറ്റീസ് കൊടുക്കണം. ചേർന്ന മോനായിട്ടാണ് നമ്മുടെ കയ്യിൽ നിന്ന് വന്നു കുതിരല്ലേ. ഓ ഹലോ ഗൈസ്, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമ്മൾ ഇന്നുള്ളത് പെറ്റ്സ്റ്റേഷൻ്റെ മുമ്പിലാണ് കേട്ടോ. അപ്പോൾ പെറ്റ്സ്റ്റേഷൻ്റെ ഏകദേശം ഞാൻ രണ്ട് വീഡിയോ ഓൾറെഡി നമ്മൾ ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മൂന്നാമത്തെ വീഡിയോ എടുക്കാൻ കാരണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ പെറ്റ്സ്റ്റേഷൻ എന്ന് പറയുന്നത് ഫുള്ള് എന്താ പറയുക, ഇന്നോവേറ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് മാറ്റങ്ങൾ. അപ്പോൾ അതൊക്കെ ഇതെടുത്തിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ മൂന്നാമത് എടുക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, വീഡിയോ എന്ത് ചെയ്യുക, പരമാവധി നിങ്ങൾ എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. വെറൈറ്റി പെറ്റ്സ് ഉണ്ട് നമ്മൾ ഈ പെറ്റ്സ്റ്റേഷൻ എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിൽ. കണ്ണൂർ മാട്ടൂലാണ് ശരിക്കും സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം അരമണിക്കൂറായി, 9:30 വന്ന 11 മണിക്കാണ് ശരിക്കും ഇത് ഓപ്പൺ. രാവിലെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പെറ്റ്സിനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി, വളർത്തുമൃഗങ്ങളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോയാണ്. അപ്പോൾ പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ഒരു ലൈക്ക് ചെയ്തിട്ടേ പോകാൻ പാടുള്ളൂ. അതോടൊപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ വീട്ടിലേക്ക് കിടക്കാം. ഓക്കെ, രണ്ടു തരം എൻട്രിയാണ് വരുന്നത്, 100 രൂപ 70 രൂപ. 100 രൂപ നമ്മൾ ഇതിൽ ഏതെങ്കിലും ഐറ്റോ കയ്യിൽ വെച്ച് ഫോട്ടോ എടുക്കാം. ഓ, കയ്യിൽ വെച്ച് ഫോട്ടോ എടുക്കാം. കോഡ് പ്രകാരമാണ് ഒരാൾക്ക് 100 രൂപ വരും. മക്കാവോ ബേർഡ്സ്, ഫിഷിൻ്റെ പീടി ഇഗ്വാന ക്രാപ്പായിരുന്നു. ഇതിങ്ങനെ വരുമ്പോൾ 50 രൂപ. ഇപ്പോൾ കയറി ഇവിടെ തന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡ് കാണാം. ശരിക്കും ഓസ്ട്രിച്ച് ആണ് കേട്ടോ, പേരിട്ടിട്ടുണ്ട് കേട്ടോ, ഉമ്മ കുൽസ് എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ രണ്ട് ഓസ്ട്രിച്ച് ഉണ്ട് നമുക്ക് കയറുമ്പോൾ നല്ല അടുത്ത് വെച്ചിട്ട്. പിന്നെ നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആടുകളാണ്, ആടും ഒരു ചെറിയ കുതിരയുണ്ട്. മിനിയേച്ചർ ഹോഴ്സ് എന്ന് പറയാം കേട്ടോ, ബർബാറി കോട്ടം നൽകിയിരിക്കുന്നതിൻ്റെ പേര് കേട്ടോ. അതുണ്ട് സിങ് കോട്ടം എന്ന് പറയുന്നുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ആടുകളാണ് നമുക്ക് ലെഫ്റ്റ് സൈഡ് കാണാൻ പറ്റുക. ഇതിന് ശരിക്കും സിങ് കോട്ടം കേട്ടോ, ശരിക്കും ഒറിജിൻ ചൈനയാണ് കേട്ടോ. അതിന് തൊട്ടടുത്ത് തന്നെ രണ്ട് കുതിരകളുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള വൈറ്റ് കുതിര, പിന്നെ ഒന്ന് വരുന്നത് വൈറ്റും ബ്ലാക്ക് ആയിട്ടുള്ള കുതിര. അതായത് കുതിരയ്ക്ക് ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യുക, തീറ്റ കൊടുക്കരുത്. അപ്പോൾ നമ്മൾ കയറി ഉടനെ തന്നെ നമ്മൾ ലെഫ്റ്റ് സൈഡ് ഓസ്ട്രിച്ചിനെ കാണിച്ചു, വലത്തെ വശത്ത് നമ്മൾ ഹോസിനെ കാണിച്ചു. കയറി ഉടനെ തന്നെ വെള്ളത്തിൽ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഈ ഓന്തിരിപ്പോലുള്ള സംഭവം എനിക്ക് ശരിക്കും ശാസ്ത്രീയതാ അറിയില്ല, ഇതൊക്കെ പുതുതായിട്ട് വന്നതാണ് കേട്ടോ സംഭവം. ഇവിടെ പൂച്ച ഇങ്ങനെ കരയുന്നതുകൊണ്ട് കേട്ടോ, എനിക്ക് തോന്നുന്നു ഇതിന് ഫീഡൊന്നും കിട്ടില്ല. ഗായ്സ്, ആമിർ ഖാൻ്റെ വലിയൊരു ഫാനാണ് ഞാൻ, സ്ഥിരമായിട്ട് യൂട്യൂബ് ചാനലും കാണുന്നതാണ്. നമ്മൾ ഈ നാട്ടുകാരനാണ്, പഴങ്ങാടിക്കാരാണ്. അപ്പോൾ ഇദ്ദേഹത്തെ അപ്പോൾ സാബിർ ഖാനെ ഇത് കണ്ടിട്ടാറില്ല, അദ്ദേഹം ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ആളാണ്. പിന്നെ ചെറിയ ചോദ്യങ്ങൾ കണ്ടപ്പോൾ ചോദിക്കണം തോന്നിയിട്ടുണ്ടായിരുന്നു, ഈ ഒരു സംഭവം സാബിർ ഖാൻക്ക് എന്താ ഒരു മോട്ടിവേഷൻ, ശരിക്കും ഇത്രയൊരു സംഭവം എന്താ പറയുക, ഒരു സംഭവം ബഹുലമായിട്ട് ചെയ്തിട്ട് ആൾക്കാർക്ക് എന്താ പറയുക, നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇതൊരു പ്രചോദനം എന്താന്ന് പറയാൻ പറ്റും. ലക്ഷനെ അത്രയധികം ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്, ഇഷ്ടപ്പെടുന്നത് തന്നെ ഇതിൻ്റെ ബേസിക് അത് തന്നെയാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു രീതിയിലേക്ക് ആക്കാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇത് നമ്മൾ കുറേ ആൾക്കാർ ഇത് എൻജോയ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്കിപ്പോൾ മനസ്സിലായ ഒരു കാര്യമാണ്. അത് റീസെൻ്റ്ലി മനസ്സിലായതാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് നമുക്ക് മാത്രം ഒരു ഉള്ള ബ്രാൻഡാണിത്, വേറെ ആരും ഇത് ഇങ്ങനത്തെ ആൾക്കാരെല്ലാം കുറവായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇത് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർക്ക് ഇതിനോട് താല്പര്യമുണ്ട്. സാഹചര്യവും അതിനുള്ള സംഭവങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്ത കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ട്, ആരും അത് ചെയ്യാണ്ട് പോകുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നമുക്ക് സാധിച്ചതിൽ എന്താ പറയുക, അപ്പോൾ നമുക്ക് കുറച്ചും കൂടി നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യണം എന്നെല്ലാം തോന്നിയതുകൊണ്ടാണ് ഇപ്പം ചെയ്യുന്ന ഈ അപ്ഡേഷൻ. പണ്ടെന്ന് പറഞ്ഞാൽ ഞാനൊരു പെറ്റ് ലവറാണ്, എനിക്ക് വേണ്ടി കാണാൻ മാത്രമാണ് ഇതെല്ലാം സെറ്റ് ചെയ്തത്. കാണാനും ഞാനൊരു ബ്രീഡറും കൂടിയാണ്, അത് ബ്രീഡ് ചെയ്യാനും കൂടിയിട്ടുള്ള സെറ്റപ്പായിരുന്നു ചെയ്തത്. ഇപ്പോൾ തീർത്തും ആൾക്കാർ വരുന്നൊരു സ്ഥലമായി മാറിയപ്പോൾ ആ രീതിയിലേക്ക് ആൾക്കാർക്ക് കണ്ടുകഴിഞ്ഞാൽ ഒരു പെറ്റിനെ വളർത്താനൊക്കെ തോന്നണം എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് പതിയെ മാറിയതാണ്. ഈ ഒരു അളവിൽ, ഇത്രയൊരു ക്വാണ്ടിറ്റിയിൽ, അല്ലെങ്കിൽ ഇത്രയൊരു വെറൈറ്റിയിൽ, എനിക്ക് തോന്നുന്നത് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇങ്ങനെ ഉണ്ടോ സംഭവം ശരിക്കും? ഞാൻ ഇത് നമ്മളിതുവരെ എനിക്കറിയില്ല, ഉണ്ടാവില്ലേ ഒരുപാട് ആൾക്കാർ. പിന്നെ എല്ലാവരും കോൺസെൻട്രേഷനാണ്, ഓരോരോ ബ്രീഡിലും ഓരോരോ സ്പീഷീസിലും കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതൽ. അപ്പോൾ സാറിന് ഇവിടെ വന്നതിൽ വളരെയധികം തന്നെ. അപ്പോൾ നിങ്ങളെ പരിചയപ്പെടാനും നേരിട്ട് സംസാരിക്കാനും കഴിഞ്ഞിട്ട് വളരെയധികം സന്തോഷം. മമ്മൂട്ടിയാക്കല്ല, അല്ല അങ്ങനെയല്ല, കാരണം നിങ്ങൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു സംഭവം ശരിക്കും നമുക്ക് എല്ലാവരും കഴിയില്ല. നമുക്ക് ഇങ്ങനൊരു വളരെ പാഷനേറ്റീവ് ആയിരിക്കണം അല്ലേ, നമുക്ക് എന്തെങ്കിലും വളരെയധികം പാഷനേറ്റീവ് ആയിക്കഴിഞ്ഞാൽ ശരിക്കും പെറ്റ്സിനെ വളർത്താന്ന് പറഞ്ഞ് നമ്മളെ വീട്ടിൽ തന്നെ ഒരു പൂച്ചനെ വളർത്താന്ന് പറഞ്ഞാൽ തന്നെ വളരെയധികം കുറച്ച് പണിയുള്ള കാര്യമാണ്. പക്ഷെ നമ്മൾ ഇഷ്ടത്തോടെ ചെയ്യുമ്പോൾ എന്ത് പണിയും ഒരു പണിയായിരിക്കും. ഇതിലൂടെ നമുക്കിപ്പോ ഒരു ഇൻകം കൂടി കിട്ടാൻ തുടങ്ങുമ്പോ അതൊരു ഭയങ്കര രസമാണ്. ഞാൻ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇഗ്വാന എടുക്കുന്നുണ്ടോ? അതല്ല ഇഗ്വാന, നമ്മളെ ഏറ്റവും അഗ്രസീവായ ഇഗ്വാനാണ്. എടുത്തടാ
ാണ് ഇതൊക്കെ സെറ്റ് ചെയ്തത് ഈ രീതിയിൽ ആക്കുന്നതിനുള്ള ഒരു രീതി വരും. ഇപ്പോഴുള്ള ആനിമൽസ് ബേർഡ്സ് എല്ലാം അധികം ഒരു 10 കൊല്ലം 5 കൊല്ലം പഴക്കമുള്ള ആൾക്കാരാണ് കൂടുതലുള്ളത്. സന്തോഷം സാം ബ്ലോഗ്സ് അല്ലേ. അപ്പൊ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എന്റെ ആശംസകൾ. സംഭവം അടിപൊളി കേട്ടോ, പേടിയില്ലാതെ ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ കണ്ടില്ലേ ശരിക്ക് 5 അടി ഇതുണ്ടോ എന്റെ കൈ ഉണ്ടോ. 5 ഫീറ്റോളം നീളമുള്ള ഒരു അരാപ്പയമക്കാണ് നമ്മളിപ്പോ ഫീഡ് ചെയ്തിട്ടുള്ളത്. ഇത്രയും വലിയ അരാപ്പയമ നമുക്ക് ലൈവായിട്ട് നമുക്ക് ഇവിടെ കാണണമെങ്കിൽ എടുത്തന്നെ വരിക, നമ്മളെ പെറ്റ്സ്റ്റേഷനിൽ വരിക, നമുക്ക് ലൈവായിട്ട് ഫീഡ് ചെയ്യാം. ഞാനിപ്പോൾ കൊടുത്തിട്ടുണ്ട്, നമ്മൾ സാഡീനാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി അനുഭവം കേട്ടോ നോക്കിയുടെ, സൂപ്പറല്ലേ. പിന്നെ ഞങ്ങൾ ഫിഷ് ഫീഡിങ് കഴിഞ്ഞ് ഇവിടെ നോക്കുമ്പോൾ ഫുൾ ബേർഡിൻ്റെ സെക്ഷനാണ് കേട്ടോ, ഒരുപാട് ബേർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഭവം ഒരുപാട് പാരൻസിന് നമ്മൾക്ക് സ്പീഷീസിനെ കാണുന്നുണ്ട്. നമ്മളെ ബേർഡിൻ്റെ സെക്ഷൻ കഴിഞ്ഞ് അടുത്ത് നമുക്ക് റൈറ്റ് സൈഡിൽ കാണാൻ പറ്റുന്നത് നോക്കിയിട്ട് ബ്ലാക്ക് ഫാനാണ് ശരിക്കും ഒറിജിനൽ ഓസ്ട്രേലിയ, അടിപൊളിയല്ലേ. കഴിഞ്ഞ് നമുക്ക് വലത്തേക്ക് വരുമ്പോഴത്തേക്ക് ഡോഗ് സെക്ഷനാട്ടോ. ഞങ്ങൾക്ക് പക്ഷി അവിടെ ഇങ്ങനെ കിടക്കുന്ന നമ്മളെ സ്കൂബി ഡൂബുകളിലും കാണുന്ന കാർട്ടൂണിലൊക്കെ കാണുന്ന ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട് ചെറിയ നീർക്കാറ്റ് നീർക്കാറ്റിൻ്റെ വരും കേട്ടോ. നോക്കട്ടെ ഈ പ്രാവുകളാണ് കേട്ടോ, എത്ര വെറൈറ്റി പ്രാവുകളാണ് നോക്കട്ടെ. ഇതൊക്കെ 1 by 1 പറയുകയാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും, നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കിയിട്ട് ഓടിച്ചങ്ങ് പോവാം കേട്ടോ. പ്രാവുകൾ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ, ഇത്രയും വെറൈറ്റി എനിക്ക് തോന്നുന്നത് ഏകദേശം 100-100+ വെറൈറ്റി പ്രാവുണ്ട്, അടിപൊളിയല്ലേ. അപ്പോൾ നമ്മുടെ ഫിഷിൻ്റെ ഒരു വീട് തരും, ചെറിയൊരു ഇതുണ്ടോ നമുക്ക് ഇവിടെ വെച്ചിട്ട് നമുക്ക് ഫിഷിന് കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് ഫിഷിന് ഫീഡ് ചെയ്യാം കേട്ടോ. നമ്മളിതുണ്ടോ നമുക്ക് ഇവിടെ താഴെ ഇങ്ങനെ വെക്കും, അതിങ്ങനെ വന്നിട്ട് ഇങ്ങനെ എന്താ പറയുക തിന്നു നോക്കണേ. ഇതുണ്ടോ ഇല്ലാ പുഴ നമ്മൾ ഫിഷ് ഫീഡ് ചെയ്യാൻ പോകുന്നത്. ഇതിന് അടിപൊളി നല്ല രസമുള്ള സൈസിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഈ ഫിഷ് നമ്മൾ കയ്യിലിങ്ങനെ എടുത്തിട്ട് മെല്ലെ ഇവിടെ കൊണ്ടുപോവാം, തന്നെ ഇവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഫിഷും അടിപൊളിയല്ലേ കഴിഞ്ഞു കേട്ടോ, സൂപ്പറല്ലേ അടിപൊളി. ശരിക്കും ഇതൊരു ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ, സൂപ്പറാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് തന്നെ പറയാം. ശരിക്കും ഒരുപാട് ഫിഷ് ഉണ്ട് നോക്കിയിട്ട്, എത്ര ഫിഷ് നോക്കിയിട്ട്. ശരിക്കും ഇതിനെന്താ കോഴി ഫിഷ് എന്ന് പറയുന്നത് അല്ലേ അല്ലേ. അവിടെ ചെറിയ കുട്ടി ഫിഷ് വീട് പേടിയാണ് കേട്ടോ. അവർക്ക് നമുക്ക് അടുത്തത് ഇതെങ്ങനെ സംഭവം എങ്ങനെ ഫീഡ് ചെയ്യല കയ്യിൽ വെച്ചിട്ട്. ഓക്കെ ഓക്കെ, ഇത് 10 രൂപയ്ക്കോ അടിപൊളി. ഫുൾ ടൈം കേട്ടോ, പഠിക്കാനൊന്നുമില്ല ഇങ്ങനെ എടുക്കണം അല്ലേ, ഇത്രയേ ഉള്ളൂ. ഓക്കെ അടിപൊളി, തൊടാനും പറ്റൂല, ഹെഡിൽ ടച്ച് ചെയ്യാം അല്ലേ, അടിപൊളിയല്ലേ. നോക്കട്ടെ നല്ല വെയിറ്റ് ഉണ്ട്, ശ്രദ്ധിക്കണം. ഫുള്ളി ടൈം വേണം അതെയാ, നല്ല ടച്ച് ചെയ്യാം അല്ലേ. എനിക്ക് പേടിയാണ് ശരിക്കും, നമുക്ക് നല്ല ടച്ച് ചെയ്യാം.
ഹെഡ് മാത്രമേ ചെയ്യാൻ പറ്റില്ല, ശരിക്കും ചിറകിൻ്റെ അടുത്ത് പോകാൻ പറ്റില്ല കേട്ടോ. സൂപ്പറാണ് കേട്ടോ, നല്ല അടിപൊളിയല്ലേ, അടിപൊളിയല്ലേ അല്ലേ. ശരിക്കും ഇതെന്തൊക്കെ കഴിക്കാം? ശരിക്കും നട്സ് ആണോ? ശരിക്കും ചെറിയ മീനുകളാട്ടോ, കൂടെ കാറ്റിനൊക്കെ കേട്ടോ, പൂച്ചകളാണ് അടുത്ത സെക്ഷൻ നോക്കട്ടെ. പിന്നെ വരുന്ന ചെറിയ ചെറിയ അക്വേറിയം ഉണ്ട് കേട്ടോ, ചെറിയ ചെറിയ ഫിഷസ് ആണ്. ഒരുപാട് ശരിക്കും പ്ലാസ്റ്റിക് തോയ് പോലെ ഉണ്ടല്ലോ, എന്തൊരു ഭംഗിയെന്ന് നോക്കട്ടെ. ചെറിയ ചെറിയ ഫിഷ്, ഓറഞ്ച് ഗ്രീൻ, ഒരുപാട് കളേഴ്സിലിങ്ങനെ വളരെ പോകുന്ന മോയലുകളാണ്. പിന്നെ കുറേ റാബിറ്റ്സ് ഉണ്ട് കേട്ടോ, ഒരുപാട് വെറൈറ്റി തരം റാബിറ്റ്സ് ഉണ്ട്. ജർമ്മൻ അങ്കോറ റാബിറ്റ്, മിനി പിഗ്സിനെ കാണാം കേട്ടോ, എലികൾ, എലികളുടെ വെറൈറ്റി കാര്യങ്ങൾ, ചെറുതരം മങ്കിയാണ് കേട്ടോ. അപ്പോൾ കഴിച്ച് നമുക്ക് അടുത്തൊരു കൂപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ബേഡ്സിനെ ഒന്നിച്ച് നമുക്ക് ഈ കൂട്ടിലേക്ക് അല്ലേ ഹലോ സാർ, ഈ കൂട്ടിലേക്ക് പോയിട്ട് നമുക്ക് ഒരുപാട് ബേഡ്സിനെ ഒന്നിച്ച് നമുക്ക് ഫീഡ് ചെയ്യാം. ബേഡ്സ് കഴിഞ്ഞ് നമുക്ക് ഇതിലൂടെ നമുക്ക് ഇങ്ങനെ പുറത്തിറങ്ങാം കേട്ടോ. ഇവിടെ നമ്മളിപ്പോൾ നമ്മളിപ്പം ബേഡ്സൊക്കെ എടുത്ത് ഫീഡൊക്കെ ചെയ്തിട്ട് എന്നാണ് നമ്മളിതിലൂടെ നമുക്കിങ്ങനെ. അപ്പോൾ കഴിച്ച് നമ്മൾ ബേഡിനൊക്കെ ഫീഡ് ചെയ്ത് പുറത്തു പോകുന്ന വഴിക്ക് നമുക്ക് ഇവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ എനിക്ക് പോകുന്നത് സ്നേക്സിൻ്റെ ലിജാർഡിനൊക്കെ സംഭവമാണ് കേട്ടോ. ഇന്ന് പാമ്പുണ്ട്, പാമ്പിനെ കാണിച്ചോ. ഇതല്ലേ പച്ചക്കളർ പൈപ്പൻ, പെരുവിളായിലെ ഫൗണ്ടെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിനകത്ത് ചേർന്ന് തന്നെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വരുന്നൊരു ലിസാർഡാണ് അല്ലേ, ഇതൊക്കെ പെറ്റ്സിനെ കാണാണ്ടേ. അപ്പോൾ ഈ സംഭവം അടിപൊളിയല്ലേ, പറയാം ഒരുപാട് എക്സോട്ടിക് പെറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളതൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുന്നത് ഇവിടെ ഒരു സ്റ്റേഷനറി കടയുണ്ട്. അപ്പോൾ ആ കടയിലൂടെയാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ കടയിലൂടെ ഇറങ്ങിക്കഴിഞ്ഞ ശേഷം നമ്മൾ സംഭവം അവസാനിച്ചു. അപ്പോൾ നമ്മളിവിടെ ചെറിയ റിഫ്രഷ്മെൻ്റ് ഏരിയ ആണ്, ഐസ്ക്രീമും കാര്യങ്ങൾ അല്ല ഐസ്ക്രീം ഒക്കെ ഇല്ലേ. അതുകൊണ്ട് അപ്പോൾ ഇവിടെ നമുക്ക് ഐസ്ക്രീം വാങ്ങി കഴിച്ചിട്ട് നമുക്ക് തിരിച്ചു പോവാം. ഓക്കെ, അപ്പോൾ സംഭവം അടിപൊളിയായിട്ടുള്ള ഒരു സംഭവം അനുഭവമാണ്. നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ഒരിക്കലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ നിരാശപ്പെടേണ്ടി വരേണ്ടിവരില്ല. പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും ശരിക്കും ഇവിടെ വന്നിരിക്കണം അല്ലേ, അടിപൊളിയല്ലേ. ഒരുപാട് വെറൈറ്റി പെറ്റ്സ് ശരിക്കും ഒന്നിച്ച് നമുക്ക് എല്ലാത്തിനെയും കാണാൻ പറ്റും, നമുക്ക് തൊടാൻ പറ്റും. നമുക്ക് എന്താ ചെയ്യുക, ഓരോ കൂപ്പൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനെ ഫീഡ് ചെയ്യാൻ പറ്റും അല്ലേ. ഫിഷിനൊക്കെ ഫീഡ് ചെയ്യുന്ന വീഡിയോ നല്ല അടിപൊളി സംഭവമല്ലേ. അപ്പോൾ വീഡിയോ എന്ത് ചെയ്യുക, പരമാവധി ചെയ്യാതെ കാണണം, അവസാനം വരെ കാണുക. ഓക്കെ, അത് ലൈറ്റൊക്കെ കത്തും അറിയില്ല, എൽ ഇ ഡി ഒക്കെ കാണുന്നുണ്ട്. ശരിക്കും മാട്ടൂൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് ബീച്ചിനടുത്തിരുന്നില്ല സ്ഥലങ്ങളൊക്കെ ആസ്വദിച്ച് നമുക്ക് പെറ്റ്സ്റ്റേഷനൊക്കെ കണ്ട് പോവാം. അപ്പോൾ ഗൈസ് വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. വീഡിയോ കണ്ടതിൽ എല്ലാവർക്കും വളരെ നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവർ എല്ലാവർക്കും ബൈ.